നമസ്കാരം. മീഡിയ ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചേർപ്പ് മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 78 പേർക്ക്. 68 പേർക്ക് രോഗമുക്തി. വല്ലച്ചിറയിൽ ഒരു കോവിഡ് മരണം. ചേർപ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ആവണിശ്ശേരി പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കണ്ണിലുകൾ വിതരണം ചെയ്തു. കോടന്നൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. ആദ്യം ചേർപ്പ് മേഖലയിലെ കോവിഡ് കണക്കുകൾ. ചേർപ്പ് മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 78 പേർക്കാണ്. 68 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. വല്ലച്ചിറയിൽ ഒരു കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഞായറാഴ്ച 46 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 33 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. നിലവിൽ ചേർപ്പിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 296. ഇതിൽ 287 പേർ വീട്ടിലും 9 പേർ ആശുപത്രിയിലും ചികിത്സയിലാണ്. അവണിശ്ശേരി പഞ്ചായത്തിൽ ഞായറാഴ്ച 16 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ അവണിശ്ശേരിയിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 146. ഇതിൽ 138 പേർ വീട്ടിലും 8 പേർ ആശുപത്രിയിലും ചികിത്സയിലാണ്. വല്ലച്ചിറ പഞ്ചായത്തിൽ ഞായറാഴ്ച 16 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 35 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. കോവിഡ് പോസിറ്റീവായി വല്ലച്ചിറയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 131. ഇതിൽ 128 പേർ വീട്ടിലും 3 പേർ ആശുപത്രിയിലും ചികിത്സയിലാണ്. വല്ലച്ചിറയിൽ ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വല്ലച്ചിറ തൊട്ടിപ്പറമ്പിൽ വീട്ടിൽ 69 വയസ്സുള്ള തങ്കമണിയാണ് മരിച്ചത്. പാർല പഞ്ചായത്തിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 145. ഇതിൽ 145 പേരും വീട്ടിൽ ചികിത്സയിലാണ്. ചേർപ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സുനിൽ ലാലൂർ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോൺ ആന്റണി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ അശോകൻ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, വി എൻ സുരേഷ്, കെ രാമചന്ദ്രൻ, എ എസ് ഉണ്ണികൃഷ്ണൻ, സി കെ ഭരതൻ, സി എൻ വേണുഗോപാൽ, വിദ്യാ രമേഷ്, കെ ആർ പിയൂസ്, ഐ എ വിൽസൺ, ജോസ് ചാക്കേരി, അനൂപ് ചന്ദ്രൻ, പ്രവീൺ അഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തി 1947 ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭ്യമാകുമ്പോൾ പ്രിയങ്കരനായ നമ്മുടെ മഹാത്മാഗാന്ധി ബംഗാളിലെ നവകാലിയിലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഹിന്ദു മുസ്ലിം സംഘടനകളുടെ നടുവിൽ നിൽക്കുന്ന ഗാന്ധിയുടെ ചിത്രം ഇന്ന് ചരിത്ര പുസ്തകങ്ങളുടെ ഏടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഗാന്ധി എന്നുള്ളതാണ്. ഗാന്ധി ഒരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ പ്രതീകമായി ചില ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഗാന്ധി രാമന്റെ ഗാന്ധിയാണെങ്കിലും റഹീമിന്റെ രാജ്യമാണ് എന്ന് പറഞ്ഞ ഗാന്ധിയുടെ നിലപാട് ഇന്നും വളരെയേറെ പ്രസക്തമാണ്. ഹൈന്ദവനും മുസ്ലിമാനും ഒരേ മാലയിൽ കോർത്ത പുഷ്പങ്ങളാണെന്ന് ഗാന്ധി പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിലുണ്ട്. അത്രയും മതത്തിൻ്റെയും മതവിശ്വാസങ്ങളുടെയും മൂല്യങ്ങളുള്ള ഈ രാജ്യത്ത് ഗാന്ധിയെടുത്ത നിലപാടുകൾ അങ്ങനെ ശരിയാണെങ്കിൽ ആ ശരിയുടെ പക്ഷമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ മതത്തിൻ്റെയും തീവ്രമതത്തിൻ്റെയും മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ച ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ചരിത്രം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധിയുടെ ഏറ്റവും അടുത്ത ശിഷ്യനായി നെഹ്റുവിനെ അവരോധിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മഹാത്മജി, അദ്ദേഹത്തിൻ്റെ ഭാവനമായ സ്മരണ ഇന്നും ഭാരതത്തിലും ലോകത്തുമെല്ലാം വളരെയേറെ വിലമതിക്കാവുന്ന രൂപത്തിൽ ഇന്നും ജനങ്ങൾ ആവേശപൂർവം അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെ അദ്ദേഹത്തിൻ്റെ വാക്കുകളേറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ മഹാത്മജിയെ ആരാധിക്കുമ്പോൾ ആദരിക്കുമ്പോൾ ഇന്ന് ലോകരാജ്യങ്ങളിലെ ഏത്
അവരുടെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും അവിടെയെല്ലാം ഇന്ത്യയുടെ മഹാത്മാവായിരുന്ന മഹാത്മജിയുടെ ഫോട്ടോയോ ഛായാചിത്രങ്ങളോ പൂർണ്ണകായ പ്രതിമകളോ സ്ഥാപിച്ചുകൊണ്ട് മഹാത്മജിയെ ആദരിക്കുമ്പോൾ ഈ രക്തസാക്ഷിത്വ ദിനാചരണം അഹിംസാ ദിനമായി ലോകമെങ്ങും ആചരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ ഭരണകൂടം നാഥുറാം ഗോഡ്സെയുടെ പിൻഗാമികളായ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് വീണ്ടും വീണ്ടും മഹാത്മജിയെ വധിച്ചുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഛായാചിത്രമുണ്ടാക്കി അത് ആ ഛായാചിത്രത്തിന് നേരെ നിറയൊഴിച്ചുകൊണ്ട് വീണ്ടും ആ വെടിവെപ്പ് വീണ്ടും പുനരാവിഷ്കരിച്ചുകൊണ്ട് ലഡു വിതരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മഹാത്മാഗാന്ധി മരിക്കുന്നില്ല, മഹാത്മാഗാന്ധി മരിക്കുന്നില്ല, മഹാത്മാഗാന്ധി മരിക്കുന്നില്ല. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് പാർലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനായോഗം നടത്തി. ഡി സി സി സെക്രട്ടറി കെ വി ദാസൻ, ടി കെ പൊറിഞ്ചു, കെ നന്ദകുമാർ, ജ്യോതി ബസു, കെ ആർ ചന്ദ്രൻ, ടോമി പെല്ലിശ്ശേരി, ഗിരിജ ഗോപിനാഥ്, സന്തോഷ് കുമാർ സെൻ, എ ഡി ജോണി, ജോൺസൺ, ഡെന്നസ് അന്തോണി, പുഷ്പാങ്കദൻ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് പാർലം മണ്ഡലം 40-ാം ബൂത്ത് സി യു സിയുടെ നേതൃത്വത്തിൽ വെങ്ങണിശ്ശേരിയിൽ ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു. മൈത്രി നഗർ പരിസരത്ത് നടന്ന ചടങ്ങ് സി യു സി പ്രസിഡന്റ് കെ ഒ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. സി ഒ ജോൺസൺ, സന്തോഷ് കുമാർ സെൻ, ടി വി ജോൺസൺ, പി പി ജിജോ, വർഗീസ് കുന്നംകട, ഗോപി, ജോണി കുന്നംകട തുടങ്ങിയവർ പങ്കെടുത്തു. അവണിശ്ശേരി പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ കട്ടിൽ വിതരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എ പ്രദീപ്, രമണി നന്ദകുമാർ, എൻ ബി ശ്രീജിത്ത്, വൃന്ദ ദിനേഷ്, അസിസ്റ്റന്റ് സെക്രട്ടറി സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നമ്മുടെ ഗുണഭോക്താക്കളെ മാത്രം നമ്മൾ വിളിച്ച് നമ്മളിതിൻ്റെ വിതരണം പൂർത്തീകരിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നമ്മൾ പ്രധാനമായും നമ്മുടെ പട്ടികജാതി വികസന ഫണ്ട് അവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലേക്ക് പഞ്ചായത്തിലുള്ളത് 100% വിനിയോഗിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സഹായമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും ബന്ധപ്പെട്ട ആളുകൾക്കും. കോടന്നൂർ സെൻ്റ് ആൻ്റണീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ 10:30 നടന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ജിമ്മി എടക്കളത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ദേവസി പന്തലൂക്കാരൻ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് 4 താണിക്കമുനയം സെൻറ്റ് സെബാസ്റ്റ്യൻ കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണവും നടന്നു. അന്തോണീസിന്റെ അധ്യാപക വൃത്തി എന്താണെന്ന് നമ്മൾ അനുഭവിച്ചിട്ടില്ല. രൂപക്കൂട്ടിലെ പുണ്യാളന്റെ തൊട്ടുപൊട്ടിക്കൊണ്ട് ആ ഒരു ഭക്തകൃത്യ അഭ്യാസമോ ആഭാസമോ നടത്തി തിരിഞ്ഞു പോവുക. സഭ എന്നതിനെ പറ്റി പറഞ്ഞിരിക്കണേ 1599 റിപ്പബ്ലിക് ദിനത്തിൽ വീടിന് മുന്നിൽ പേരക്കുട്ടികളെ സാക്ഷിയാക്കി അമ്മിണിയമ്മ പതാക ഉയർത്തിയതിന്റെ വീഡിയോ ഇതിനോടകം കണ്ടത് ലക്ഷക്കണക്കിന് പേരാണ്. മേജർ രവി ഉൾപ്പെടെ നിരവധി പ്രമുഖർ അഭിനന്ദനങ്ങൾ നേർന്ന് വിളിക്കുകയും ചെയ്തു. ഞാനെത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നവമാധ്യമങ്ങളിലൂടെ ലക്ഷക്കണക്കിന് പേർ ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരു വൈറൽ വീഡിയോ ചിത്രീകരിച്ച ഒരു വീടിന് മുൻപിലാണ്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. Oh, my God.
ഈ വീഡിയോ ചിത്രീകരിച്ചത് ജനുവരി 26-നാണ്. ചേർപ്പ് ചെറുചേനത്തുള്ള വിജയൻചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അന്ന് ഈ വീടിന് മുൻപിൽ ഈ അമ്മയാണ് ഈ കൊടി ഉയർത്തിയത്. അതങ്ങോട്ട് ജനഹൃദയം ഏറ്റെടുത്ത് ഭയങ്കര വൈറലായിരിക്കുകയാണ്. അമ്മ, ഇതെങ്ങനെയാണ്, അമ്മ ഇതെന്താണ് അങ്ങനെ അങ്ങ് തോന്നിയത്? എന്താണ്? എൻ്റെ മോൻ വിജയമോൻ്റെ എൻ്റെ പേരക്കുട്ടി വിവേക് കൂടി പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ എല്ലാ കൊല്ലം ഇങ്ങനെ കൊടി ഉയർത്താറുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ട് അവൻ്റെ ടീച്ചറും കണ്ട് എല്ലാവർക്കും സന്തോഷമായി. അതിന് ഒരുപാട് നന്ദി. ഈ വീട്ടിലുള്ള മുഴുവൻ പേരും അന്ന് ആ വീഡിയോയിൽ വന്നിരുന്ന മുഴുവൻ കുഞ്ഞുങ്ങളാണ് ഈ വന്നിരിക്കുന്നത്. ഈ വീട് എങ്ങനെ എന്തായിരുന്നു യഥാർത്ഥത്തിൽ? ഇങ്ങനെ തന്നെ ആയിരുന്നോ? അങ്ങനെ ഇവിടെ ഉയർത്താറുണ്ടെങ്കിലും നമ്മളിതുപോലെ അറിയപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് വന്നിരുന്ന പിന്നെ ടീച്ചർ പറഞ്ഞു ഗ്രൂപ്പിലിട്ടു ഭവനങ്ങളിൽ കൊടി ഉയർത്താനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിനും ഉയർത്തി. ഇപ്പോൾ റിപ്പബ്ലിക് ഡേ എന്നും ടീച്ചർ പറഞ്ഞു. അങ്ങനെ ടീച്ചർ പറഞ്ഞു, മാഷിൻ്റെ ഉത്തരപ്രകാരം പറഞ്ഞ് ടീച്ചർ പറഞ്ഞ് ഞങ്ങൾ ഉയർത്തി ഗ്രൂപ്പിലിട്ടു. ടീച്ചർ മാഷാണ് അന്ന് ഫേസ്ബുക്കിലൊക്കെ ഇട്ടത്. രാത്രി ആയപ്പോഴാണ് വിളികൾ അഭിനന്ദനമൊക്കെ വന്നു. നമ്മൾ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടല്ലല്ലോ. ടീച്ചർ പറഞ്ഞു, അതുപോലെ നമ്മൾ ചെയ്തു. ടീച്ചറോടും മാഷിനോടും നമ്മൾ പ്രത്യേകം നന്ദി പറയണു. അങ്ങനെ ഉണ്ടായത് മോനെ അതാണ് വിവേക് അങ്ങനെ പറഞ്ഞു. എന്താ പറയുക, സന്തോഷം. അന്ന് രാത്രി തന്നെ മേജർ രവി സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരാം. അങ്ങനെ പറഞ്ഞ് പ്രത്യേകം അഭിനന്ദിച്ചു. കുഞ്ഞുമക്കളുടെ സന്തോഷവും പിന്നെ അമ്മ അങ്ങനെ ഇപ്പോഴും ഇങ്ങനെ രാജ്യസ്നേഹമുള്ളവരുണ്ടല്ലോ എന്ന് പറഞ്ഞ് മേജർ രവി സാർ വിളിച്ചു. അതിന് നമുക്ക് വലിയ സന്തോഷം. ടീച്ചർമാരും പറഞ്ഞു, ഒക്കെ സന്തോഷം. അന്ന് പങ്കെടുത്തില്ലേ, ഇപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷാണോ? ടീച്ചർമാരൊക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞേ? നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങള് ഫസ്റ്റ് തന്നെ ഉയർത്തിയപ്പോ ഇത് ആരോ അങ്ങോട്ടിട്ട് യൂട്യൂബിലും ഇതൊക്കെ ഇട്ടിട്ട് ഫേമസ്. ആരെന്നറിയില്ല. ഇല്ല, ആരോ ഇട്ടു. വിവേകല്ലേ, വിവേകന്റെ ടീച്ചറാണ് ഇത് പറഞ്ഞല്ലേ? അതെ, ടീച്ചറെ പറഞ്ഞ പ്രേം മാഷ് പറഞ്ഞായിരുന്നു. അപ്പോ വീടുകളില് ഉയർത്താൻ പറഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിടാം. അപ്പൊ അങ്ങനെ ഗ്രൂപ്പിലിട്ട് വന്നിട്ട് മാഷ് ഫേസ്ബുക്കിലും ഇട്ടപ്പോ അങ്ങനത്തെ കുറെ പേര് ഇത് കണ്ടിട്ട് അഭിനന്ദിച്ചു. ഞങ്ങൾ വിളിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അങ്ങനെ ഷെയർ ചെയ്തു കുറെ പേര് ലൈക്കും ചെയ്തു. നല്ല സന്തോഷമായി. നമ്മളിത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ ചെയ്തത്. മോൻ്റെ ടീച്ചർ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഉയർത്തി അങ്ങനെ സ്കൂളിലേക്ക് അയച്ചു കൊടുത്തു. അത് അവിടുത്തെ പ്രധാന അധ്യാപകൻ അങ്ങനെ മറ്റുള്ള ഫേസ്ബുക്കിലും അങ്ങനെയൊക്കെ ഇട്ട് അങ്ങനെ അത് ജനലക്ഷങ്ങൾ കണ്ടു. അതിൽ സന്തോഷം. പ്രത്യേകിച്ച് പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ അഭിനന്ദിച്ചു. കാരണം നമ്മൾ ഈ ചെറിയ കുടിയിൽ നിന്നും കൊച്ചുകുട്ടികളും എല്ലാവരും ഇങ്ങനെ നിറഞ്ഞ് ആഘോഷിക്കുമ്പോൾ അത് അതിൽ സന്തോഷം നമുക്കും കൂടുതലുണ്ട്. മറ്റുള്ള ആൾക്കാരും ഇതിന് ഇനിയൊരു പ്രചോദനം ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല നമ്മൾക്ക് വേണ്ടി ബലിയർപ്പിച്ച ധീരജവാന്മാർക്കും അതുപോലെ തന്നെ നമ്മൾ ഇനി നമ്മളെ കാത്ത് സൂക്ഷിച്ച് കൊണ്ടിരിക്കുന്ന അവരെ ജീവൻ പോലും അവർ ഏത് നിമിഷം പോവാം എന്ന് കരുതിയിട്ട് നമ്മളെ കാത്ത് രക്ഷിക്കുന്ന ധീര ജവാന്മാർക്കും കൂടി ഞങ്ങൾ ഇത് ഈ സന്തോഷം പങ്കുവയ്ക്കുന്നു. ദേശീയഗാനം അത് കേൾക്കുമ്പോൾ ഈ മനസ്സിലും എല്ലാ മനസ്സിലും ഇന്ത്യക്കാരനെന്ന അഭിമാനമാണ്. ദേശീയ പതാകയും കൈകളിൽ ഏന്തുമ്പോൾ കിട്ടുന്നത് ഇന്ത്യ എന്ന വികാരമാണ്. ഈ വീടിന് മുൻപിൽ ആ പതാക ഉയർത്തിയത് ഒരു വൈറൽ വീഡിയോയ്ക്ക് ഒന്നുമല്ല. ഇവർ പോലും ചിന്തിച്ചില്ല ഇത് ഇത്ര കണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത് ഒരു ഹൃദയമുള്ള ഒരു ഹൃദയത്തിൻ്റെ സ്നേഹമുള്ള ഒരു വീഡിയോയായി മാറുമെന്നൊന്നും ഇവർ വിചാരിച്ചില്ല. ഇവർ മുന്നോട്ട് വെച്ചതും നമ്മളെല്ലാം ഇന്ത്യക്കാരാണെന്നും ഇന്ത്യ എന്ന ആ ഒറ്റ വികാരമാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇന്ത്യക്കായി, ഇന്ത്യയുടെ സ്നേഹത്തിനായി, ഇന്ത്യയുടെ നന്മയ്ക്കായി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ക്യാമറമാൻ അനീഷ് പാലിശ്ശേരിക്കൊപ്പം ജോബി ജോൺ, മീഡിയ 4. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലെ അംഗൻവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. CC മുകുന്ദൻ MLA ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR ജിത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ MLA ഗീതാഗോപി മുഖ്യാതിഥിയായിരുന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC പ്രസാദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത കാർത്തികേയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ, അംഗൻവാടി അധ്യാപിക രചന എന്നിവർ സംബന്ധിച്ചു. അംഗൻവാടി നിർമ്മാണത്തിനായി 3 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ വടക്കുംചേരി മോഹൻദാസിനെ ചടങ്ങിൽ ആദരിച്ചു. മുൻ MLA ഗീതാഗോപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിരുന്ന 12 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
എനിക്ക് മോഹൻദാസിനാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നിയത്. സർക്കാർ പല കാര്യങ്ങൾക്കും ഫണ്ട് അനുവദിക്കാറുണ്ട്, അതൊക്കെ ശരിയാണ്. നമ്മൾ നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഫണ്ടിൻ്റെ സർക്കാരിൻ്റെ ഫണ്ടാണ്, അത് ഏത് നിലയ്ക്ക് തിരിക്കണം എന്നുള്ളത് അവിടുത്തെ പ്രതിനിധിക്ക് കഴിയും. എന്നിട്ട് സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെയേറെ പ്രയാസമാണ്. സ്ഥലം കൊടുക്കുന്നതിൽ ഏറ്റവും നിർണായകമായി പങ്കുവഹിക്കാൻ കഴിഞ്ഞത് മോഹൻദാസിനാണ്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഹോക്കി സ്റ്റിക്കുകൾ വിതരണം ചെയ്തു. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ, കോട്ടക്കടപ്പുറം ഗവൺമെന്റ് യു പി സ്കൂൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ഹോക്കി സ്റ്റിക്കുകൾ വിതരണം ചെയ്തത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ ആർ സാംബശിവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ടി പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഹോക്കി അസോസിയേഷൻ സെക്രട്ടറി ജോസ് എബനേസർ മുഖ്യാതിഥിയായിരുന്നു. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക എസ് ഷൈനി, ജില്ലാ ഹോക്കി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഗിരീഷ്, കോട്ടക്കടപ്പുറം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപിക യു വി സുമ, കായികാധ്യാപകൻ കെ ആർ ധീരജ് തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് സ്കൂളുകളിൽ നിന്നും 24 വീതം കുട്ടികൾക്കാണ് ഹോക്കി സ്റ്റിക്കുകൾ വിതരണം ചെയ്തത്. തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എച്ച് എം സിയുടെ കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ റേഡിയോഗ്രാഫറെ നിയമിക്കുന്നു. February 4 രാവിലെ 11 മണിക്ക് ജനറൽ ആശുപത്രിയിലാണ് അഭിമുഖം. കൂടുതൽ വിവരങ്ങൾക്ക് 0487-24-27778 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇനി ഇന്നത്തെ സ്വർണവില. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ്, കൊടുങ്ങല്ലൂർ റോഡ്, തൃപ്രയാർ. സ്വർണത്തിന്റെ സത്യം. സ്വർണം ഗ്രാമിന് 4500 രൂപ, പവന് 36,000 രൂപ. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. ചേർപ്പ് മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് 6 മണി വരെ കോവിഡ് സ്ഥിരീകരിച്ചത് 78 പേർക്ക്. 68 പേർക്ക് രോഗമുക്തി. വല്ലച്ചിറയിൽ ഒരു കോവിഡ് മരണം. ചേർപ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ആവണിശ്ശേരി പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. കോടന്നൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.